ശ്രീ ഗുരുഭ്യോ നമഃ. നവരാത്രിയുടെ 5-ാം ദിവസം ആരാധിക്കുന്ന നവദുർഗാഭാവം ദേവി സ്കന്ദമാതായുടേതാണ്. വാത്സല്യത്തിൻ്റെയും കാരുണ്യത്തിൻ്റെയും പ്രതീകമാണ് ദേവി സ്കന്ദമാത. മകനായ ശ്രീ കാർത്തികേയനെ സ്കന്ദനെ മടിയിലിരുത്തിയിരിക്കുന്നതിനാൽ സ്കന്ദമാതാദേവി വാത്സല്യത്തിൻ്റെയും മാതൃത്വത്തിൻ്റെയും ദിവ്യമായ സ്നേഹത്തിൻ്റെയും മൂർത്തീഭാവമാണ്. നിരുപാധികമായ സ്നേഹത്തിൻ്റെയും സംരക്ഷണത്തിൻ്റെയും ശക്തിയെയാണ് ദേവി പ്രതിനിധാനം ചെയ്യുന്നത്. ദേവി സ്കന്ദമാതാവിനെ ആരാധിക്കുന്നതിലൂടെ മനസ്സിൽ കരുണയും വൈകാരികമായ ശക്തിയും വർദ്ധിക്കുന്നു. ദേവിയെ തൊണ്ടയിലെ വിശുദ്ധി ചക്രത്തിൽ മൃദുവായ ശാന്തമായ നീലനിറത്തിൽ ഒരു കുഞ്ഞിനെ കൈകളിലെടുത്ത് അതിവാത്സല്യത്തോടെ ചേർത്ത് പിടിക്കുന്നതായി മനസ്സിൽ സങ്കല്പിച്ച് ധ്യാനിക്കുക. ഒരു കുഞ്ഞിനെ വാത്സല്യത്തോടെ കൈകളിലെടുക്കുമ്പോൾ ഉണ്ടാകുന്ന നിരുപാധികമായ സ്നേഹത്തിൻ്റെയും സംരക്ഷണത്തിൻ്റെയും ഭാവം ഇത് ഉണർത്തുന്നു. സ്കന്ദമാതാവിനെ ആരാധിക്കുന്നതിലൂടെ സഹാനുഭൂതിയും മാതൃസഹജമായ വാത്സല്യവും വർദ്ധിക്കുന്നു. ബന്ധങ്ങൾ ദൃഢമാകുന്നു. വൈകാരിക ബുദ്ധി ശക്തിപ്പെടുന്നു. മറ്റുള്ളവരെയും നമ്മെ തന്നെയും പരിപാലിക്കാനുള്ള കഴിവ് വർദ്ധിക്കുകയും ചെയ്യുന്നു. ദേവി സ്കന്ദമാതാ ധ്യാനം ഇതാണ്: സീതാംശുകോടി സ്ഫുരദാസ്യ ശോഭാം ത്രിലോചനാം കുങ്കുമപീതവക്ത്രം സിംഹാസനാം നാഗമുഖാദിയുക്താം ഭജേ ഹൃദി സ്കന്ദയുതാം ഭവാനീം. ലക്ഷക്കണക്കിന് ചന്ദ്രന്മാരെ പോലെ തിളക്കമുള്ള മുഖത്തോടു കൂടിയവളും 3 കണ്ണുകളുള്ളവളും കുങ്കുമവും മഞ്ഞളും ചേർന്ന നിറമുള്ള മുഖമുള്ളവളും സിംഹാസനത്തിൽ ഇരിക്കുന്നവളും നാഗമുഖങ്ങളാൽ അലംകൃതയായവളും ഹൃദയത്തിൽ സ്കന്ദനോടുകൂടിയവളുമായ ഭവാനിയെ ഞാൻ ഭജിക്കുന്നു. ഈ ശ്ലോകത്തിൻ്റെ ആഴമേറിയ അർത്ഥങ്ങളിലൂടെ ഒന്ന് കടന്നു പോകാം. കോടിക്കണക്കിന് ചന്ദ്രന്മാരെ പോലെ തിളങ്ങുന്ന മുഖമെന്നത് വെറും കാവ്യാത്മകമായ ഒരു അതിശയോക്തിയല്ല, മറിച്ച് ഇത് ശാന്തത, കുളിർമ, അപാരമായ ദിവ്യമായ സൗന്ദര്യം, ബോധം, ആത്മീയമായ വ്യക്തത എന്നിവയെല്ലാം സൂചിപ്പിക്കുന്നു. കുങ്കുമ പീതവർണം എന്നുള്ളത് ശക്തിയുടെ ചുവപ്പ് നിറവും ആന്തരികമായ പ്രകാശത്തിൻ്റെ സ്വർണ്ണ നിറവും ചേർന്ന നിറമാണ്. ദേവിയുടെ മുഖം ശക്തിയും ഐശ്വര്യവും ഊർജ്ജസ്വലമായതുമാണെന്ന് ഇത് സൂചിപ്പിക്കുന്നു. സിംഹാസനം രാജകീയമായ അധികാരത്തെയും ധൈര്യത്തെയും, നാഗരൂപങ്ങൾ അതായത് സിംഹാസനത്തെ അലങ്കരിക്കുന്ന നാഗമുഖം അടിസ്ഥാനപരമായ ജ്ഞാനത്തെയും ആഴമേറിയ വിവേകത്തെയും പ്രതിനിധാനം ചെയ്യുന്നു. അമ്മയുടെ അനുഗ്രഹത്തിനായി നമുക്ക് പ്രാർത്ഥിക്കാം. സർവേ ജന സുഖിനോ ഭവന്തു, സമസ്ത സന്മംഗളാനി ഭവന്തു. ഓം ശാന്തി ശാന്തി ശാന്തി.